അതൊക്കെ നമ്മൾ നോർമലി വേറൊന്നും വലിയ സംഭവം കമ്പി നോക്കിയാൽ മട്ടക്കണ്ടും അത് വന്ന സമയത്ത് നമുക്കൊരു അതിശയം. അപ്പോൾ ടച്ച് വന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മ നാട്ടിലൊക്കെ ഒരാളുടെ ടച്ച് ഓക്കെ ആണോ? അതൊന്ന് ആ സ്ട്രക്ചർ ഒന്ന് കാണിച്ചാൽ അല്ല വുഡിൽ കാർവ് ചെയ്യുന്ന ഓൾറെഡി ഒരു മെറ്റീരിയലിന് മുകളിലല്ല നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, ഇത് ഫുള്ളി ചെയ്യാൻ സൂം ആയാ. അപ്പോൾ നിൽക്കുക അത് കാഡിൽ ചെയ്താണ് നിൽക്കുന്നത്. ലാപ്പ് ഞങ്ങളത് റെയിൽവേ സ്റ്റേഷനിൽ കാർഡ് ബുക്ക് അതിലുണ്ട്, അതിൽ നമ്പറുണ്ട്. ലോക്ക് ലൈവായിട്ട് 3D പ്രിന്റിങ് ഈ ഷെയർ ചെയ്യണേ. ഈ ഒരു മെഷീനിൽ 3 ടൈപ്പൊക്കെ ഇല്ല. PL ഇതൊരു തരം പ്ലാസ്റ്റിക് ആണ്. PL പിന്നെ ഇതേപോലത്തെ ഫ്ലെക്സിബിൾ മെറ്റീരിയൽസ്. ഇപ്പോൾ ഈ മൊബൈൽ പൗച്ചൊക്കെ നമുക്കൊരു ചപ്പൽ മാനുഫാക്ചറിങ് ഫോർ എക്സാമ്പിൾ ചപ്പൽ നമ്മൾ പുതിയൊരു ഡിസൈൻ ചെയ്തു. അത് മോൾഡ് ഉണ്ടാക്കി വരുന്നതിനെ വെയിറ്റ് ചെയ്യില്ല. നമുക്ക് നേരെ അപ്പം തന്നെ പ്രിൻ്റ് ആൻഡ് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു വലിയ സാധനം ഒരു മണിക്കൂർ ഈ ഇതൊക്കെ 15 മിനിറ്റ്സ് പ്രിൻ്റ് വരും. പ്രിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ നോക്കാം. ചേഞ്ച് വെച്ചിട്ട് അപ്പം തന്നെ വീണ്ടും മാറ്റാൻ പിന്നെ ചെയ്യാം. നോക്ക് അടുപ്പിച്ച് കാണുന്നുണ്ടല്ലോ. ആ ടേപ്പ് എന്ത് ചെയ്തു? അത് വെക്കടാ, വെക്ക്. ആ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഇതില് ഈ ഡിസൈൻ ചെയ്ത ഇതൊരു തരം പ്ലാസ്റ്റിക് മെറ്റീരിയൽ. പിന്നെ ഇങ്ങനത്തെ ഫ്ലെക്സിബിൾ മെറ്റീരിയൽ അതും കിട്ടും. ഈ ഒരു മെഷീനിൽ ഈ ഒരു 3 ടൈപ്പ് വലിയ മെഷീൻസ് ഇതൊക്കെ PPT ഇതൊക്കെ ഈ ബൈക്ക് നമുക്ക് ഡോക്ടർ ഡിസൈൻ ചെയ്യാം. കാറ് ഇലക്ട്രിക്കാനാണ്. ഓൾറെഡി ഇതിന് ടാക്സസ് മാത്രം പ്രിന്റ് ചെയ്ത് പുറത്തുള്ളതാണ്. ഇത് വേറെ ഈ ഒരു